പ്രേതത്തിൻ വിളറിയ ചിരി പോൽ പല്ലും കാട്ടി പാതിരമരവിച്ചു വീണപാതയിലൂടെ ആടിക്കാറുകൾ മാനത്തായിരം നീലപ്പഞ്ഞി കാടുകൾ പറന്ന പോലലയും പ്രഭാതത്തിൽ ഇരുളിൻ കരിമ്പട കെട്ടിന്നു തീ കത്തിക്കാൻ തിരികൾ കൊളുത്തിയ പർവ്വത മുനമ്പുകൾ തുടരെ തല പൊക്കി പെറ്റുവീണകലത്തിൽ പിടയും പുലരി തൻ ചൊരക്കുഞ്ഞിനെ നോക്കി കുരിരുൾ കരടികൾ പ്രസവപ്പുരയ്ക്കുള്ളിൽ കെറിയ തുടുമാംസം കടിച്ചു കീറിക്കാണും. അവർ ചെന്നതു വലിച്ചമലൻ ചെരുവിന്റെ അരികത്തെറിഞ്ഞൊടി പോയിരിക്കണം ദൂരെ. പലതും ചിന്തിച്ചു ഞാൻ ജാലകപ്പഴുതിലൂടലസം പകലിന്റെ ചടുയർന്നതും നോക്കി കല്ലുവീണിടത്തൊക്കെ കുഞ്ഞലകളെ പോലെന്നുള്ളിലങ്ങനെ ഞെറിഞ്ഞകലും വിചാരത്താൽ ഇത്തിരി തണുപ്പുള്ള കാറ്റിനോടൊപ്പം ചൂളം കുത്തിക്കൊണ്ടനന്തത ഇങ്കലെ കൊഴുകുമ്പോൾ ഉമ്മകൾ വിരിയുന്ന ചുണ്ടുമായി പതിവു പോൽ ഉമ്മറത്തെത്തി കൊച്ചു പാലുവിൽപ്പനക്കാരി. നിന്റെ പേരെന്താണെന്നും ചോദിക്കും ഞാൻ ആ കൊച്ചു ചുണ്ടിലേക്കിലുങ്ങുന്ന മണിയൊച്ചകൾ കേൾക്കാൻ. കൊച്ചു പാവാടത്തുമ്പിൽ കൈതറുത്തവൾ ചുണ്ടിൽ പിച്ചിപ്പൂവിതളുമായി പറയും മറുപടി. എപ്പോഴും മറക്കുന്ന ചേട്ടൻ ഞാൻ കളിയാക്കും, എപ്പോഴും നാണിക്കുന്ന കുഞ്ഞു പാവാടക്കാരി. തിരു ഞാൻ പറയൂല, മുഖവും വെട്ടിച്ചവൾ ദൂരേക്കു നോക്കി പാത്രം തിരിയെ തരൂ വേഗം. പാലെനിക്കിനി വേണ്ട, ഞാൻ മുഖം കറുപ്പിക്കും, പാതിയും കർക്കൂസുള്ള തൊട്ടിലെ നാറും വെള്ളം. കവിളിൽ ചെങ്കുങ്കുമം വീണപോൽ തുടുത്തവൾ കരയാൻ ആരംഭിക്കും. തിരു ഞാൻ പറഞ്ഞാലോ ഉത്തരം പറയാതെ മേശയിൽ കിടക്കുന്ന പുസ്തകപ്പുറന്താളും നോക്കിക്കൊണ്ടിരിക്കും ഞാൻ. ആയിഷ പോട്ടെ, പാത്രം തിരികെ തരൂ ചേട്ട. അവന കിളിയുടെ കൊഞ്ചലങ്ങനെ നീളും. ആയിഷ നാടിൻ രോമാഞ്ചങ്ങൾ തന്നിലക്കാടിനായിടെ കയ്യിൽ വന്ന മഞ്ഞത്തുമ്പിയെ പോലെ. കൊച്ചു ഗ്രാമത്തിൻ മുഗ്ധ സങ്കൽപ്പങ്ങളിൽ പൂത്ത പിച്ചക പൂങ്കാവിന്റെ മടിയിൽ വിഹരിച്ചു. മഞ്ഞപ്പുള്ളികളുള്ള നീല ജാക്കറ്റും നീളെ കുഞ്ഞു തൊങ്ങലു തുന്നിച്ചേർത്ത പാവാട ചുറ്റും. കൈകളിൽ പൊട്ടി ചിരിക്കും വളകളും കൈതപ്പൂ തിരുകിയ ചുരുളൻ മുടിക്കെട്ടും. പുഞ്ചിരിയടരാത്ത മുഖവും തേനൂറുന്ന കൊഞ്ചലും മറക്കുമോ നിങ്ങളെന്നീഷയെ. അച്ഛനുണ്ടവൾക്കൊരാളിറച്ചിക്കടക്കാരൻ, അദ്രമാനറൂപതിയിലെത്തിയ പടുവൃദ്ധൻ. കാണുകില്ല കേരളത്തെ പട്ടണത്തിലുമാരും, കാണുകില്ല വൃദ്ധനെ അറിയാത്തവരായി. വളർന്ന വെള്ളിക്കൊമ്പൻ മീശകൾ കവിളിന്മേൽ വകഞ്ഞിട്ടതിലൊക്കെ മുറുക്കാൻ പതയുമായി. മുഖത്തു മസൂരി കുത്തുഗ്രമാം വൈരൂപ്യത്തിൻ മുഴുപ്പെത്തിയ തണാമാംസവിൽപ്പനക്കാരൻ. വക്കത്തു നിണം വാർന്നു തുളുമ്പും മാംസം കണ്ടിച്ചൊക്കെയും കടയുടെ മുഖത്തു കെട്ടിത്തൂക്കി.
വെട്ടുകത്തിയുമായി കണ്ണുകൾ ചുവപ്പിച്ച ചട്ടുകാലനാം വൃദ്ധനിരിക്കും നഗരത്തിൽ പണ്ടൊരു പാണ്ടിപ്പോത്തു പാതിയും കണ്ടിച്ചിട്ട പണ്ടവുമായി പാഞ്ഞ മരണപ്പിടച്ചലിൽ അദ്രമാൻ കൊലക്കത്തി പായിക്ക് കാൽമുട്ടിന്മേല കൊമ്പൻ കരിമ്പോത്തു നൽകിയ മുടന്തുമായി രാത്രിയിൽ നഗരത്തിൽ നിന്നയാൾ നീണം നാറും തോർത്തിന്റെ മടി കുത്തിയിലെന്നത്തെ പിരിവുമായി വീട്ടിലെത്തുമ്പോൾ എന്നും 100 കുറ്റങ്ങൾ ചൂണ്ടി കാട്ടിയ പെൺകുഞ്ഞിന്റെ ഹൃദയം നോവിപ്പിക്കും. ആയിഷ വിതുമ്പിയാൽ വയ്യെനിക്കൂർമ്മിക്കുവാൻ 1000 കുരുന്നിന്റെ ചേതന ചിലമ്പിയാൽ അദ്രമാൻ കൈ ചൂണ്ടിക്കൊണ്ടലറും പെണ്ണെ നിന്നെ കത്തികൊണ്ടരിഞ്ഞു ഞാൻ കടയിൽ കെട്ടിത്തൂക്കും. മഞ്ചാടിക്കുരു പോലെ കണ്ണുമായി ബീലിസു സഞ്ചരിക്കുന്നു വീട്ടിലെന്നവൾ വിചാരിക്കും. അമ്മതൻ മുലക്കണ്ണിൽ നാവിട്ടു ഞരടുവാൻ അമ്മകൾ കമ്മിഞ്ഞ പാൽ കുടിച്ചു കൊഴുക്കുവാൻ കഴിഞ്ഞില്ലവളുടെ പിഞ്ചിളം കരൽ ഞെക്കി പിഴിയാറുണ്ടെന്നുമാ നിറുന്ന നിനവുകൾ. അയൽ വീട്ടിലെ നങ്ങുവമുമ്മ പറഞ്ഞിട്ടുണ്ടവളോടദ്രമാന്റെ തല്ലുകൊണ്ടവൾ ചത്തു. വയറും താങ്ങിക്കൊണ്ട ഗർഭിണി നടക്കുമ്പോൾ അയൽക്കാർ കളിയാക്കും. 3 കൊച്ചുങ്ങൾ കാണും. കണ്ണുകൾ കലങ്ങാറുണ്ടായിഷേ നിന്നുമ്മയ്ക്ക് കണ്ണുനീർ വീണ വീർത്ത വയറിൻ പുറംപുള്ളും. കണ്ണുകൾ കലങ്ങാറുണ്ടായിഷേ നിന്നുമ്മയ്ക്ക് കണ്ണുനീർ വീണ വീർത്ത വയറിൻ പുറംപുള്ളും. ഉറക്കെ പാവത്തിനെ മൂപ്പരെപ്പോഴും തല്ലും. ഉറങ്ങും വരെ 100 നാവിട്ടു തെറി പാടും. കണ്ണു തോരാതെ തന്നെ മരിച്ചു പാവം നിന്നെ കണ്ണുകൾ തുറന്നൊന്നു കാണുവാൻ കഴിയാതെ. കണ്ണു തോരാതെ തന്നെ മരിച്ചു പാവം നിന്നെ കണ്ണുകൾ തുറന്നൊന്നു കാണുവാൻ കഴിയാതെ. ആയിഷ കഥ കേട്ടു കരയും ഹൃദയത്തിൽ ആണികൾ തറഞ്ഞ പോൽ എന്തുമോ ചതിച്ചല്ലോ. അദ്രമാൻ കൈ ചൂണ്ടിക്കൊണ്ടലറും നേരത്തെല്ലാം പിഞ്ചു കരൽ വിങ്ങും എന്തുമോ പോയല്ലോ നീ.